യൂജീനിയ കോണ്ടലീനിയ എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന റെയിൻ ഫോറസ്റ്റ് പ്ലം നമ്മുടെ മിർട്ടേസിയ സസ്യകുടുംബത്തിലെ ഒരംഗമാണ്. ആമസോൺ മഴക്കാടുകളിൽ നിന്ന് നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കുന്ന ഒരടിപൊളി പഴമാണ് റെയിൻ ഫോറസ്റ്റ് പ്ലം. മൂന്ന് മുതൽ 6 മീറ്റർ വരെ മാത്രം ഉയരത്തിൽ വളരുന്ന ചട്ടിയിൽ വളർത്താവുന്ന നല്ലൊരു ഓർണമെൻ്റൽ പ്ലാന്റ് കൂടിയാണിത്. തളിരിലകൾ ഡാർക്ക് ബ്രൗൺ കളറിലേക്കും തുടർന്ന് യെല്ലോ കളറിലേക്കും തുടർന്ന് ഇലകൾ പാകമാകുമ്പോൾ കടും പച്ച നിറത്തിലേക്കും മാറുന്നു. നമ്മുടെ കാലാവസ്ഥയിൽ മഴക്കാലത്തിന് മുന്നോടിയായി പൂക്കൾ വിരിയും. മഴക്കാലത്ത് മാത്രം വിരുന്നു വരുന്ന ഒരു വിരുന്നുകാരിയാണ് റെയിൻ ഫോറസ്റ്റ് പ്ലം. വേനൽക്കാലത്തും നമുക്ക് പഴം ലഭിക്കാൻ ഫ്ലവർ വിരിയുമ്പോൾ വാട്ടർ പോളിനേഷൻ നടത്തിയാൽ മതി. അതായത് പൂക്കൾ വന്നാൽ ഒരു ദിവസം 3-4 പ്രാവശ്യം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഫ്ലവറിംഗ് ടൈമിൽ നന്നായി കാ പിടിക്കും. ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 30-ാം ദിവസം ഫ്രൂട്ട് സെറ്റാകും. എന്നാൽ മഴക്കാലത്താണ് ഇത് കൂടുതൽ കാ പിടിക്കുന്നത്. പച്ച നിറത്തിൽ പിടിക്കുന്ന പഴങ്ങൾ മെറൂൺ നിറത്തിലേക്കും തുടർന്ന് ഡാർക്ക് പർപ്പിൾ നിറത്തിലേക്കും മാറുന്നതോടെ പഴങ്ങൾ പറിക്കാൻ പാകമാകും. വലിയ ഡ്രമ്മിലോ ഗാർഡനിലോ ടെറസിലോ വെച്ച് പിടിപ്പിക്കാവുന്ന നല്ലൊരു ചെടിയാണിത്. ചെറിയ തണലിലും സൂര്യപ്രകാശത്തിലും നന്നായി വളരും. നല്ല മധുരമുള്ള പഴമാണ് റെയിൻ ഫോറസ്റ്റ് പ്ലം. നന്നായി വെള്ളം സ്പ്രേ ചെയ്താൽ കേരള കാലാവസ്ഥയിൽ വർഷത്തിൽ എല്ലാ കാലത്തും ഫ്രൂട്ട് ഉണ്ടാകും. ഞാവൽപ്പഴത്തിൻ്റെ വലുപ്പത്തിൽ ചെറിയ സീഡോട് കൂടിയ നല്ല ഫ്ലഷിയായ മധുരമുള്ള ഫ്രൂട്ടാണിത്. സീഡ്ലിംഗ് പ്ലാന്റ്സ് മാത്രമേ വെക്കാവൂ. ലയറിംഗ് അല്ലെങ്കിൽ ഗ്രാഫ്റ്റഡ് തൈകളൊന്നും ആവശ്യമില്ല. കുരുമുളപ്പിച്ചാൽ തന്നെ 2 വർഷം കൊണ്ട് ഫ്ലവറിംഗ് ചെയ്യാൻ തുടങ്ങും. നമ്മുടെ കാലാവസ്ഥയിൽ വളരെ അനുയോജ്യമായ ഒരു പഴമായതുകൊണ്ട് ധാരാളം പഴങ്ങൾ ലഭിക്കുന്നത് കൊണ്ട് വാണിജ്യാടിസ്ഥാനത്തിൽ തന്നെ കൃഷി ചെയ്യാൻ കഴിയുന്ന നല്ലൊരു ഇനമാണ് റെയിൻ ഫോറസ്റ്റ് പ്ലം.